ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു ചിൻസ. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഈ ചാനലിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 11-ാമത്തെ ആഴ്ചയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 11-ാമത്തെ ആഴ്ച ആയപ്പോഴേക്കും 7 മത്സരാർത്ഥികളാണ് നോമിനേഷൻ വന്നു നിൽക്കുന്നത്. റിയാസ്, വിനയ്, റോൺസൺ, സൂരജ്, ലക്ഷ്മി, അഖിൽ, ബ്ലെസ്ലി എന്നിവരാണ് ഇവർ. ഇവർക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടുകളിലേക്ക് പോകാം. 1-ാം സ്ഥാനം നിലനിർത്തുന്നത് ബ്ലെസ്ലിയാണ്. 7,500 വോട്ടുകളാണ് ഇതുവരെ ബ്ലെസ്ലിക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള വ്യക്തിയാണ് ഇപ്പോൾ ബ്ലെസ്ലി. സേഫ് സോണിൽ തന്നെയാണ് ബ്ലെസ്ലി തുടർന്നുകൊണ്ടിരിക്കുന്നത്. 2-ാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ലക്ഷ്മി പ്രിയയാണ്. 6,000 വോട്ടുകളാണ് ഇതുവരെ ലക്ഷ്മിക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ടോപ്പ് 2-ൽ തന്നെയാണ് ലക്ഷ്മി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി സേഫ് സോണിലാണ് നിലനിൽക്കുന്നത്. 3-ാം സ്ഥാനം നിലനിർത്തുന്നത് സൂരജാണ്. 5,200 വോട്ടുകളാണ് ഇതുവരെ സൂരജിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ടോപ്പ് 3-ൽ സൂരജ് നിലനിൽക്കുന്നത്. സേഫ് സോണിലാണ് സൂരജ് ഇപ്പോഴും ഉള്ളത്. 4-ാം സ്ഥാനം നിലനിർത്തുന്നത് അഖിലാണ്. 3,500 വോട്ടുകളാണ് ഇതുവരെ അഖിലിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ടോപ്പ് 4-ൽ അഖിൽ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ അഖിലും സേഫ് സോണിലാണെന്ന് അനുമാനിക്കാം. 5-ാം സ്ഥാനം നിലനിർത്തുന്നത് റോൺസൺ ആണ്. 3,150 വോട്ടുകളാണ് ഇതുവരെ റോൺസന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. വോട്ടുകൾ കുറവായതിനാൽ തന്നെ റോൺസൺ ഡേഞ്ചറസ് സോണിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. 6-ാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് റിയാസിനാണ്. 2,000 വോട്ടുകൾ മാത്രമാണ് റിയാസിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ലീസ്റ്റ് 2 ആയതിനാൽ തന്നെ റിയാസും ഡേഞ്ചറസ് സോണിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എവിക്ഷൻ സാധ്യത വളരെ ഏറെയാണ്. 7-ാം സ്ഥാനത്ത് ഏറ്റവും കുറവ് വോട്ടുകളുമായി നിൽക്കുന്നത് വിനയാണ്. 1,500 വോട്ടുകൾ മാത്രമാണ് വിനയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഏറ്റവും കുറവ് വോട്ടുകളാണ് വിനയ് നേടിയെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഡേഞ്ചറസ് സോണിലാണ്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ റോൺസൺ, വിനയ്, റിയാസ് എന്നീ 3 പേരിൽ 1-ോ 2-ോ ആൾക്കാർ പോകാനാണ് സാധ്യത. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉച്ചയ്ക്ക് 12 മണിക്ക് എത്തുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് കീപ് ഓൺ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ ബൈ.